ഒരു എന്താ പറയുക, നമ്മുടെ കസ്തൂരിമാനില്ലേ, കസ്തൂരിമാനെ കണ്ടേ, അവൻ നമ്മൾ കണ്ടപോലെ താഴോട്ടേക്ക് ചാടിയിട്ടുണ്ട്. നോക്കട്ടെ നമ്മളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. മറക്കും. ഹലോ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ബേക്കിലുള്ള ഗോപേശ്വർ ടൗണിൻ്റെ അവാർഡാണ്. ഞാൻ പയ്യനോട് പറഞ്ഞു ഒരു വെൽക്കം പറയണമെന്ന്. എന്ത് പറയാനാ, ഇങ്ങനെയായിപ്പോയി. ഇപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളുള്ളത് ഉത്തരാഖണ്ഡിലെ ഗോപേശ്വർ എന്ന് പറയുന്ന നമ്മുടെ തുംഗനാഥ്, കേദാർനാഥൊക്കെ പോകുന്ന റൂട്ടിലുള്ള ഒരു മലയോര പട്ടണത്തിലാണ്. ഇന്ന് ഉണ്ടല്ലോ നല്ല മഴ, രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ വന്നിട്ട് സമയം 11 മണിയായി. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരം ജസ്റ്റ് ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഇന്ന് ലോക്ക്ഡൗൺ ആണ്, അതുകൊണ്ട് നമ്മൾ യാത്ര ഇന്ന് എങ്ങോട്ടേയും പോയില്ല. ഇന്ന് ഗോപേശ്വറിൽ ഹോൾട്ടാണ് കേട്ടോ, നമ്മൾ ഹാൾട്ടാണ്. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ഇപ്പോൾ പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ ന്യൂസ് കൂടി കേട്ടു, തുംഗനാഥിൽ ഇന്ന് നല്ല മഴയാണെന്ന്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ തുംഗനാഥിൽ ഇന്ന് പോകണ്ട, നമുക്ക് നാളെ പോകാം, ഇന്നൊരു ദിവസം ഇവിടെ കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളുണ്ടല്ലോ അങ്ങ് അവിടെയായിട്ട് ഒരു മലയുടെ ടോപ്പിലൊരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുടുങ്ങി. ഇതുണ്ടോ, അങ്ങോട്ട് വഴി ഇങ്ങോട്ട് വഴി. അപ്പോൾ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ആദ്യം മാസ്ക് അടിച്ച് മാറ്റണം. അയ്യോ, നമ്മൾ തിരിച്ച് ഇതുവഴി വീണ്ടും കയറി പോകും ഉള്ളിലോട്ട്. അത് കഴിഞ്ഞിട്ട് അതിലെ ഒരു റോഡുണ്ട്, ആ റോഡ് വഴി അങ്ങോട്ട് പോകാം, അതായിരിക്കും ബെറ്റർ. ഓക്കെ, ഗുഡ് മോർണിംഗ്. നമ്മളുണ്ടല്ലോ മൊണാൽ ബയ്യയുടെ ഈ മൊണാലി ലോഡ്ജിലാണ് ഇന്നലെ വന്ന് 2 ദിവസമായിട്ട് ഇവിടെ താമസിക്കുന്ന കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇന്നലെ ഉണ്ടല്ലോ നമ്മൾ നേരെ ആ ഒരു ഇന്ന് പിറ്റേ ദിവസമാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങിയത്. ഇന്നലെ നമ്മൾ ആ ഒരു പാർക്കിലേക്ക് പോകാൻ വേണ്ടി നോക്കി ഇറങ്ങിയ വാട തുടങ്ങിയൊരു മഴയാണ്. നമ്മൾ നേരെ ഓടി തിരിച്ച് റൂമിലേക്ക് വന്നു. ആ മഴ ഇപ്പോഴും തുറന്നിട്ടില്ല. ഇന്ന് രാവിലെ ആയിട്ട് നല്ല മഴയാണ്. ഇതങ്ങ് മേലെയെല്ലാം മലയാണ്, ആ മലയൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പം തുംഗനാഥ് ഇതിലും കുറച്ചും കൂടി ഹയസ്റ്റ് പീക്കാണ്. തുംഗനാഥിൽ എന്തായാലും തീർച്ചയായിട്ടും നല്ല കിടലം പോലത്തെ മഴയായിരിക്കും. അപ്പം എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനം വന്നിട്ടില്ല. അപ്പം നമ്മൾ എന്തായാലും വിചാരിച്ചു, എന്തായാലും നമ്മൾ ഇവിടെയാണല്ലോ, അപ്പം ഇവിടെ ഈ മഴയത്താണെങ്കിൽ എന്താ മൊണാൽ ബയ്യയുടെ ഒരു കുട നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുടയും കൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. ആദ്യമേ നമ്മൾ പോകുന്നത് മന്ദിർക്കാ गोपीनाथ मंदिर. वो कौन बनाएगा वो मंदिर? 5 पांडव. ഓക്കെ, 5 പാണ്ഡവന്മാർ കൂടി അവരുടെ വനവാസ കാലത്ത് പണിത ഒരു മന്ദിരമുണ്ട് ഇവിടെ. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് കേട്ടോ ഞങ്ങൾ. അമ്പലത്തിൻ്റെ അടുത്തെത്തിയ പുരാതനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ പുരാതനമായിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. അതേക്ക് ക്യാമറ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ, പോയി നോക്കാം എന്തായാലും. പൂർണ്ണമായും ശിലകളാൽ നിർമ്മിക്കപ്പെട്ട നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ശിവക്ഷേത്രം പഞ്ചപാണ്ഡവന്മാർ അവരുടെ വനവാസ കാലത്ത് പണി കഴിപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽപ്പെട്ട ഗോപേശ്വറിലാണ് ഈ ഗോപിനാഥ് മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയൻ മഞ്ഞുമലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന രുദ്രനാഥിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ ആദ്യ 6 മാസക്കാലങ്ങളിൽ ഉണ്ടാവുക. അതിനുശേഷം അത് ഗോപിനാഥിലേക്ക് വന്നു ചേരും.
ഇതിപ്പോൾ ഞങ്ങൾ കറങ്ങി അമ്പലത്തിൻ്റെ പുറകെ കൂടി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു പാർക്കില്ലേ, ആ ഒരു പാർക്ക് എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു അമ്പലത്തിനോടനുബന്ധിച്ചുള്ളതാണ്. അവിടെയാണ് കേട്ടോ. ഇവിടെ ഈ പാർക്കിൽ നിൽക്കുമ്പോഴല്ലോ നമുക്ക് നമ്മുടെ ഗോപേശ്വറിൻ്റെ നല്ല ഒരു ദീർഘദൂര വിഷ്വല് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ല കളർഫുൾ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പാർക്കിൻ്റെ ഉണ്ടല്ലോ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് കിട്ടില്ല പോലത്തെ വ്യൂ ആണ്. അത് അവിടെ അടുത്ത മലയാണ് കേട്ടോ. ഇത് നടുക്ക് നിൽക്കുന്നൊരു മലയാണ്. മഴ കഴിഞ്ഞിട്ട് കോട പൊങ്ങി വരുന്നുണ്ടോ, എന്ത് ഭംഗിയാണ്. താഴെയായിട്ട് കൃഷിയിടങ്ങളാണ് കേട്ടോ. അവിടെയെല്ലാം കൃഷിയിടങ്ങളാണ്. നമ്മളുണ്ടല്ലോ അങ്ങനെ ഇപ്പം തിരിച്ചിറങ്ങുവാണേ. ഇപ്പം എന്ത് ചെയ്യണം, എങ്ങനെ പോകണമെന്നൊന്നും ഒരു തീരുമാനമായിട്ടില്ല. आज हम क्या करूँ? ये साइड तो जाना नहीं. ये साइड चलते हैं. हाँ ये സൈഡ് ഒരു സൈഡ് വെച്ചങ്ങ് നടക്കാം. അല്ലാണ്ട് ഇത് ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ മേലോട്ട് കയറി പോയിട്ടും കാര്യമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്ന് തെളിഞ്ഞു കിട്ടുമായിരുന്നു നമുക്ക് അങ്ങോട്ട് പോകുന്നു. നാടു ഇവിടെ അഭി റെഡി നെയ്യാനാ ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഇടവഴി കൂടെയൊക്കെ നടന്ന് വീണ്ടും നമ്മുടെ ടൗണിലേക്ക് എത്തിയ മാർക്കറ്റിലൂടെ. ഇതൊരു ആക്റ്റീവ് നല്ല തിരക്കുള്ള മാർക്കറ്റാണ്. ഇവിടെ ലോക്ക്ഡൗണോ കാര്യങ്ങളൊന്നും ചൽ രഹാ നഹി ഹേ നാ ഹേ ഓക്കെ. നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓ അഭി ബനാത്തെ ഹേ നാ ഓക്കെ. हाँ हाँ ये गोल्ड है. ये गोल्ड है ഓക്കെ ഓക്കെ. അച്ഛാ ഇതാണ് കേട്ടോ ഇവിടെ പണി ചെയ്ത കാര്യങ്ങളൊക്കെ. आपका नाम क्या है? मनीष रस्तोगी. ओके हाँ हाँ हाँ. वो पूरा डिज़ाइन आप करता है? खुद ही करते हैं. ओके ओके अच्छा. ഉണ്ടല്ലോ ഇവരിവിടെ ഓർഡറിനനുസരിച്ചിട്ട് പണി അങ്ങനെ പണിത് കൊടുക്കുന്നതാണ്. ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലുണ്ട് അങ്ങനെ പണി. എൻ്റെ മാമനൊക്കെ ആദ്യമേ എന്താ പറയുക ഈ സ്വർണ്ണപ്പണി ഉണ്ടായിരുന്നു. സ്വർണ്ണം അവരിങ്ങനെ ഓരോ മോഡലൊക്കെ ആക്കിയിട്ട് പറഞ്ഞു കൊടുക്കും, അവരിങ്ങനെ പണിത് കൊടുക്കും. കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം അന്യം നിന്ന് പോയി. ഇപ്പോൾ എല്ലാം ഫാക്ടറിയിലാണല്ലോ. ഈ ഒരു സൈഡിൽ മുഴുവൻ അതുപോലത്തെ ഷോപ്പുകളാണ് കേട്ടോ. സ്വർണ്ണത്തിൻ്റെ ആഭരണങ്ങൾ പണിത് കൊടുക്കുന്ന ഷോപ്പുകൾ. ഇത്രയും തിരക്കുണ്ടായിരുന്ന ടൗണായിരുന്നു കേട്ടോ ഇന്നലെ. ആരും ഇല്ലാതെ ഫുള്ള് ലോക്ക്ഡൗണിൽ കിടന്നത്. ഇന്നെന്തായാലും ആ ഒരു ലോക്ക്ഡൗണിൻ്റെ ക്ഷീണമല്ല ആളുകൾ തീർക്കുന്നുണ്ട്. കൂട്ടത്തോടെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഹോട്ടലിലോട്ട് വന്ന് ഒരു ചായയും ആലു പൊറോട്ടയും കഴിച്ചിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചാൽ ഇനി എന്ത് ചെയ്യും എന്നുള്ളത്. ഭക്ഷണം കഴിച്ചാലേ അപ്പം തീരുമാനങ്ങൾ വരും. താങ്ക് യു. ഓക്കെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങുവാണേ. നല്ല മഴ വീണ്ടും ശക്തിയായി. ഉണ്ടോ ഭീകരമായ രീതിയിൽ ശക്തമായേ. ഭക്ഷണം കഴിച്ചിട്ടും എന്ത് ചെയ്യണം എന്നുള്ളൊരു തീരുമാനമായല്ലോ. മൊത്തം ഇന്നത്തെ യാത്ര മൊത്തം അനിശ്ചിതത്വത്തിലാണ് ഉള്ളത്. ഇവിടെ ഉണ്ടല്ലോ നമ്മൾ താമസിക്കുന്ന ഇതിൻ്റെ അടുത്ത് തന്നെ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ മറ്റേ പാട്ടുപെട്ടിയില്ലേ, അങ്ങനെ തന്നെയല്ലേ പറയാം, അത് വിൽക്കുന്നൊരു കടയുണ്ട്. അവിടുത്തെ ചേട്ടൻ നല്ല അടിപൊളി പാട്ടുകാരനാണ്. ഞങ്ങൾ രാവിലെ എണീറ്റ പാട്ട് കേട്ടാണ് ഇത് കണ്ട. നമസ്തേ.
आजा तुझको नाम न जानो मेरा दिल से न जानो कैसे मैं भेजो संदेश न जानो तोड़ के आजा छोड़ के आजा दुनिया की हर तेरे आजा तुझको सारे मेरे तेरे मेरे तेरे ओ मेरे तेरे आजा तुझको सारे मेरे कब तक बरसेगी कभी मेरे आंगन बदलिया ये फूलों की ये झूलों की रुत न जाती तेरे आजा तुझको पुकारे मेरे तेरे ओ आजा तुझको ധന്യവാദ്, താങ്ക് യു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു സോങ്? ഞാൻ രാവിലെ ഉണ്ടല്ലോ എണീറ്റത് ഈ ഒരു പാട്ട് കേട്ടിട്ടാണ്. ഭയങ്കര രസമുണ്ട്. എന്താ പറയുക, ഇവിടുത്തെ ഒരു മഴയും ഇവിടുത്തെ ഒരു കാലാവസ്ഥയും ഇവിടുത്തെ ഒരു ഭൂപ്രകൃതിയൊക്കെ ആയിട്ട് ചേർന്ന് നിൽക്കുന്ന ടൈപ്പ് സോങ് കേട്ടോ. ओके बाय നോ ബൈ, नो भाई നോ ബൈ. दर्शन भारती ദർശൻ ഭാരതി, दर्शन भारती जी ഓക്കെ, ദർശൻ ഭാരതി ജി ഉണ്ടല്ലോ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മ്യൂസിക് സിസ്റ്റം ഇല്ലേ ആ കാണുന്ന അതിൻ്റെ അല്ല മ്യൂസിക് സിസ്റ്റത്തിൻ്റെ റിപ്പയറിംഗ് കട നടത്തുന്നതാണ്. കലാകാരനാണ് റിപ്പയറിംഗ് കട നടത്തുന്നത്. थैंक यू बोलो थैंक यू ഗുഡ് മോർണിംഗ്. ഞങ്ങളുണ്ടല്ലോ പിറ്റേ ദിവസം രാവിലെ ഇന്നലെ നല്ല മഴയായിരുന്നേ. ഗുഡ് മോർണിംഗ്. അപ്പം ഗുഡ് മോർണിംഗ് മിസ്. गुड मॉर्निंग ഓക്കെ, ഞങ്ങൾ എന്തായാലും ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും കുറച്ച് തെളിച്ചം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പ്രഭാകരൻ്റെ മേളിൽ മുഴുവൻ ലോഡ് ചെയ്ത് പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിട്ടേക്കുവാണ്. തുങ്കനാഥാണ് നമ്മുടെ ലക്ഷ്യം. ബൈ ബൈ बाय बाय ബൈ ബൈ ബൈ. താങ്ക് യു. वेलकम. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ മൊമയും കാര്യങ്ങളൊക്കെ അടിച്ച്. ബൈ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞു പോയാ ചല. അങ്ങനെ 2 ദിവസം നമ്മളെ റൂമിലിരുത്തിയ മഴേനോട് ബൈയും പറഞ്ഞിട്ട് ഞങ്ങൾ ഗോപേശ്വറിനോടും ഗോപേശ്വറിലെ സ്നേഹമുള്ള ആളുകളോടും ഒക്കെ യാത്ര പറഞ്ഞ് വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണ്. ഇന്ന് നമ്മുടെ ഈ ലക്ഷ്യം എന്ന് പറയുന്നത് തുങ്കനാഥാണ്, ചോപ്തയും. നമ്മളങ്ങനെ ഗോപേശ്വറിൻ്റെ മേലേട്ട് കയറി വന്ന താഴെ കാണുന്ന ഗോപേശ്വറും അതിനപ്പുറം കാണുന്നത് നമ്മുടെ മലനിരകളുമാണ് കേട്ടോ. ഇനി മുതൽ അങ്ങോട്ടേക്ക് നല്ല കാഴ്ചകളും വിഷ്വൽ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉത്തരാഖണ്ഡിൻ്റെ ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ലെവലാണ്. നിങ്ങളുണ്ടല്ലോ ഒരിക്കൽ കൂടി കാണും നമ്മുടെ ഗോപേശ്വറിൻ്റെ ഭംഗി ആ മലനിരകളുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ. ഓ മൈ ഗോഡ്, നമ്മളതാ മേഘങ്ങൾക്ക് ഇടയിലോട്ട് കയറാൻ പോവാണ് ഫ്രണ്ട്സ്. അതുകൊണ്ടല്ലോ പിന്നെ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ മഴ തൂളിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ക്യാമറയുടെ ലെൻസിൽ മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് വെള്ളം വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാവും. പ്ലീസ് ക്ഷമിക്കണം, എനിക്ക് വിഷ്വൽ കാണാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ പോയി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റുള്ളൂ ഇത് എന്താണ് ഇതിൻ്റെ ഉള്ളിൽ റെക്കോർഡായിട്ടുള്ളത് എന്നുള്ളത്. എല്ലാം ഇടയ്ക്ക് നിർത്തി നോക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. ഇതിൻ്റെ വാട്ടർ പ്രൂഫ് കേസ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയായി, നടക്കില്ല. നമ്മുടെ ഫോൺ അടക്കം ഡെഡായി പോകും.
അങ്ങ് ദൂരെയായിട്ട് ആ ഒരു കോടമഞ്ഞിൻ്റെ ഉള്ളിൽ കുളിച്ച് കിടക്കുന്നത് ഒരു ഗ്രാമമാണ് കേട്ടോ. എന്തായാലും ഒരു പ്രത്യേക ഒരു മൂഡാണ്, ഒരു വല്ലാത്തൊരു ഫ്രഷ്നെസ്. ആഹാ കൊള്ളാലോ. ഓ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വാട്ടർ ക്രോസുകൾ വരും കേട്ടോ. ഷൂ ഒന്ന് ഉണങ്ങിയതായിരുന്നു, ഇനിയിപ്പോൾ അങ്ങെത്തുമ്പോഴത്തേക്ക് എന്തായാലും കുളമാകും. മൊത്തത്തിലൊരു തണുപ്പാണ്, ഷൂവ് മൊത്തം നനഞ്ഞിട്ടേ. എല്ലാവരും രാവിലെ എണീറ്റ് അവരുടെ എന്താ പറയുക വീടിൻ്റെ പറമ്പും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നു, പാല് കൊണ്ട് കൊടുക്കുന്നു, പശുവിന് പുല്ല് പറിക്കാൻ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ രാവിലെ എണീറ്റ് സ്ഥലം കാണാൻ വേണ്ടി പോകുന്നു. ഇന്നിപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഇതുപോലത്തെ വാട്ടർ ക്രോസിങ്ങുകളായിരിക്കും കേട്ടോ. നിങ്ങൾ കണ്ടതല്ലേ ഇവിടെ അങ്ങനെ ചെറിയ വെള്ളം ഒഴുക്കിനൊന്നും അങ്ങനെ ഒരു പാലം എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. അതുകൊണ്ട് അതെല്ലാം റോട്ടിൽ കൂടി ആയിരിക്കും വരിക. ഉണ്ടല്ലോ നമ്മൾ കുറച്ചും കൂടി ഇപ്പോൾ ഇടത്തേക്ക് വന്നപ്പോഴത്തേക്ക് വണ്ടി നിർത്താതിരിക്കാൻ പറ്റത്തില്ല. ഇതിവിടെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഇതുണ്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അതിങ്ങനെ ഇവിടെ താഴെയൊക്കെ ഗ്രാമങ്ങളാണ്. ഈ ഗ്രാമങ്ങളിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഫുള്ള് കൃഷിയിടങ്ങളൊക്കെയാണ് കേട്ടോ. അവരുടെ ചിത്രം വരച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ കാണുന്ന വിഷ്വൽ ഇപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് നേരെ മുമ്പോട്ടേക്ക് ഇവിടെ റേഞ്ച് ഉള്ളൂ. ഇനിയിപ്പോൾ മുമ്പോട്ടേക്ക് പോയിട്ടുണ്ട്, എപ്പോഴാണ് റേഞ്ച് ഉണ്ടാവുമോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇനിയും ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്യുക. നമ്മുടെ യാത്രയുടെ കൂടെ അപ്പോൾ തന്നെ സഞ്ചരിക്കുക, അപ്പോൾ ഉള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുക. ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കമൻറ്റ് ബോക്സിൽ ഇത് പിൻ ചെയ്ത് കൂടി വെച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട് കയറിപ്പോ, വേഗം കയറി വായോ. മഴ പെയ്തോ കൂടി ഉണ്ടല്ലോ, ഇന്ന് പോകുന്ന വഴി മുഴുവൻ വെള്ളച്ചാട്ടമാണ്. അത് അവിടെയായിട്ട് നമുക്ക് 2 തട്ട് 3 തട്ടിലുള്ള വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മേലെ ബാഹുബലി മല. നമ്മളങ്ങനെ മണ്ഡൽ ലഗാട്ടി എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലേക്ക് എത്തി. ഗ്രാമമല്ല, ചെറിയൊരു പട്ടണമേ. ഇവർക്കും ബാക്ക്ഗ്രൗണ്ടായിട്ട് സ്വന്തമായിട്ട് മലയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാ. ഫ്രഷ് എയർ, എങ്ങോട്ട് തിരിഞ്ഞാലും സുന്ദരമായ കാഴ്ചകൾ, പൊല്യൂഷൻ എന്ന് പറയുന്ന സാധനം വളരെ കുറവ്, സുഖകരം. മഴ പെയ്താൽ കഷ്ടമാണ് കേട്ടോ. സുന്ദരമായ മണ്ഡൽ ഗ്രാമത്തിൽ നിന്ന് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചേ. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ മലയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഹോട്ടലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാം. ക്യാ മിലേഗാ? ഓക്കെ. ഓ മൈ ഗോഡ്, ഇന്നും ആലു പൊറോട്ടയാണ് രാവിലെ തന്നെ. ഇങ്ങോട്ടേക്കൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് ശരിക്കും ഡെറാഡൂണിൽ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടുക. ഗോപേശ്വറിലോട്ടൊക്കെ ഡെറാഡൂണിൽ നിന്ന് ഡയറക്റ്റ് ബസ് ഉണ്ട്, നിങ്ങൾക്ക് അങ്ങനെയും വരാൻ കേട്ടോ. അതായത് ബൈക്കിലൊന്നും ഇല്ലാത്തവർ. ഞാനെപ്പോഴും സജസ്റ്റ് ചെയ്യുക ബൈക്കിൽ വരാൻ വേണ്ടിയാണ്. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട കാഴ്ചകളൊക്കെ കണ്ട് സജസ്റ്റ് ചെയ്ത് നിർത്തി കാണാൻ പറ്റും. ഇതാണ് കേട്ടോ ഇവരുടെ കിച്ചൺ. ഹായ്, ആലു പൊറോട്ട ബനാത്തെ? ഓക്കെ, ആപ്കാ കിച്ചൺ ദേഖ് സക്താ ഹൈ ക്യാ? ഓക്കെ, ഇതാണ് കേട്ടോ കിച്ചൺ, ചോട്ടാ കിച്ചൺ. ഓക്കെ, ഇവിടെ ഇത് മാവെല്ലാം കുഴക്കുന്നുണ്ട്. ഹായ്, നമസ്തേ. ഓക്കെ, നമ്മുടെ മണ്ണിൻ്റെ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സ്പെഷ്യൽ ക്യാ ഹൈ ഫുഡ്? मोड़वा की रोटी, काली रोटी मिलती है बस ये। ओके, मोड़वा की रोटी, हाँ, सब्जी। ओके, रोटी आइटम है चोलाई की सब्जी। ഓക്കെ, അല്ല നമ്മൾ സാധാരണ ആലു പൊറോട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അരേ ഭയ്യ ആജ് ബി ആലു പൊറോട്ടയേ. ഭക്ഷണം കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. ഇപ്പോൾ ഒരു ഫോറസ്റ്റിലോട്ട് കയറി. ഇവിടെ നിന്നും 25 കിലോമീറ്റർ ദൂരെ ചോപ്ത എന്ന് പറയുന്ന നല്ല അടിപൊളി ഒരു ലൊക്കേഷനുണ്ട്. പിന്നെ തുങ്കനാഥ് ഒക്കെ നമുക്കിന്ന് കാണണം കേട്ടോ. നിങ്ങൾ നോക്കിയ ഈ ഒരു കാടിൻ്റെ ഭീകരത. വേറെ ഒരു വണ്ടിയില്ല കേട്ടോ, നമ്മൾ മാത്രമേ കയറി വന്നിട്ടുള്ളേ.
കുഴപ്പമൊന്നുമില്ല ഇന്ന്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല ശരിക്കും, സത്യമായിട്ടും. Walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe, trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes. ഇവിടെ എത്തിയപ്പോഴത്തേക്കും റോഡ് അത്യാവശ്യം മോശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളം റോട്ടിൽ കൂടി ഓടിയിട്ടാണ്, ഒഴുകിയിട്ടാണ്. യെസ്, റോഡ് സൈഡിലെല്ലാം ഇഷ്ടംപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇതുണ്ടെങ്കിൽ ഇതുണ്ടോ, കുട്ടി കുട്ടി വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോടമഞ്ഞ് നല്ല രീതിയിൽ ശക്തമായി കേട്ടോ. മുമ്പിലോട്ടുള്ള കാഴ്ചകൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള വിഘ്നം വരുത്തിക്കൊണ്ട്, നല്ല മലയാളം, എനിക്ക് വയ്യ, ഓക്കെ, തടസ്സം വരുത്തിക്കൊണ്ട് നമ്മുടെ കോട കയറി വരുന്നുണ്ട്. പക്ഷേ ഇതും ഒരു രസമുള്ള കാര്യമാണ്. രസമില്ലാത്തതായിട്ട് ഒന്നുമില്ല ഭൂമിയിൽ, രസമില്ലാത്തതായിട്ട് ഞാനെന്തീ പറഞ്ഞു പോകുന്നത്, വല്ലാണ്ട് അങ്ങോട്ട് സാഹിത്യം കയറുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു മലയുടെ ഓൾമോസ്റ്റ് ടോപ്പിലെത്തി. അന്നേരം താഴെ മഴ പെയ്ത് ആ കോടയെല്ലാം കൂടി മേലോട്ടേക്ക് വന്ന് പൊതിയുന്നതാണ് കേട്ടോ. എന്നാലും നമ്മൾ ഈ കാടിന്ന് ഇറങ്ങിയിട്ടില്ല, കുറച്ചധികം നേരമായിട്ട് നമ്മളിപ്പോൾ കാടിക്കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ റോഡൊന്ന് ഇടിഞ്ഞ് അടഞ്ഞു പോയതാണ്, പക്ഷെ അത് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷെ ചെളിയ, യെസ്, ഓക്കെ ഫൈൻ. ഇവിടെ നമുക്ക് ബോർഡ് കാണാവേ, ഇവിടെ നിന്ന് ചോപ്തയ്ക്ക് 13 കിലോമീറ്റർ, ഊഖിമഠിലേക്ക് 13, രുദ്രപ്രയാഗിലേക്ക് 85 കിലോമീറ്റർ, പിന്നെ നമ്മുടെ കേദാർനാഥിലേക്ക് 93 കിലോമീറ്ററും ഉള്ളൂ. ഈ കാട്ടിക്കൂടി നേരെ വെച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ കസ്തൂരിമാനില്ലേ, കസ്തൂരിമാനെ കണ്ടേ, അവൻ നമ്മൾ കണ്ടപോലെ താഴോട്ടേക്ക് ചാടിയിട്ടുണ്ട്. നോക്കട്ടെ നമ്മളെ ഇത്രേ ഓക്കെയാ ചലേനാ. ഓ, അതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി ഫ്രണ്ട്സ്. ഈ കസ്തൂരിമാന് എന്ത് പാവമാണ്, ഛേ എന്ത് പേടിയാണ് ഇവന്. ജസ്റ്റ് ഒന്ന് ഇന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് അങ്ങ് പോയിക്കൂടെ. ഓക്കെനാ മിസ്. ഷോ, ഇതുണ്ട നമ്മൾ വന്ന വഴി കണ്ട ഞങ്ങൾ താഴെഭാഗം മുഴുവൻ കോട കയറി അങ്ങ് താഴോട്ടേക്ക് വലിയ കൊക്കയാണ് കേട്ടോ. അവിടെ മലയെല്ലാം ഉണ്ട് ഓപ്പോസിറ്റ്, അത് നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റില്ല. ചില വണ്ടി റോഡിന് നടുക്കാൻ വെച്ചിട്ടുള്ളത്. മൃഗത്തിനെ കണ്ടപാടെ പിന്നെ നമ്മൾ എക്സ്ക്ലൂസീവ് കണ്ടൻ്റ് അല്ലേ, അവ പിടിക്കാൻ വേണ്ടി പ്രഭാകരൻ്റെ റോഡിന് നടുക്ക് ക്രോസൊക്കെ ഇട്ടിട്ടുള്ളത്. കരടി വരുന്നതിന് മുമ്പ് പോവാം. ബാലു ആത്തേ കമോൺ. ഓക്കെ, കസ്തൂരിമാനെ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയില്ല. കയറി. ഓക്കെ, ഈ ക്യാമറ ഉണ്ടല്ലോ ഫുൾ ടൈം ഓണാക്കി ഇടാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിലാകെ ഒരു ബാറ്ററി എക്സ്ട്രാ ഉള്ളൂ. അന്നേരം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യമുള്ള സമയത്ത് ഓണാക്കും, അതിന് ശേഷം ഓഫാക്കി വെക്കും, അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു കറക്റ്റ് ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന സമയത്ത് എങ്ങാനും മുമ്പിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ബൈ ലെക്ക് അങ്ങനെയാകുമ്പോൾ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഈ ഒരു ഗോപ്രോ ക്യാമറയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒരു 3-4 സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം പ്രോസസ്സായി ഒന്ന് റെക്കോർഡിംഗ് ആയിട്ട് വരത്തുള്ളേ. അപ്പോൾ അത്രയും ഒരു സമയത്തിൻ്റെ ഗ്യാപ്പും കൂടി പോകും. നമ്മൾ ഓൾമോസ്റ്റ് ടോപ്പിലോട്ട് കയറി വന്ന് നോക്കി, നിങ്ങൾ ഈ ഒരു വെള്ള കളറിൽ കാണുന്ന സ്ഥലത്തെല്ലാം താഴ്വരയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് മല കാണേണ്ടതാണ്. ഒന്നും കാണാനില്ല, മുഴുവൻ മൂടലാണ്. മൂടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂടലിൻ്റെ അങ്ങേയറ്റം. ഇവിടെ എല്ലാം വണ്ടി നിർത്തിയിട്ടുണ്ടല്ലോ. വ്യൂ പോയിന്റ് ടൂറിസം സ്പോട്ട്. ഓ
ചായ പിയേക്കാനാ? ഓക്കെ, നമുക്ക് ഇവിടെ നിന്നൊരു ചായ കുടിക്കാം. നല്ല തണുപ്പൊക്കെ ഉള്ളതല്ലേ. അതങ്ങ് അവിടെ ആ ഒരു റോഡിൻ്റെ നടുക്ക് തന്നെ ഒരു കുരങ്ങൻ പാവം നനഞ്ഞിരിപ്പുണ്ട്. ഷോ, നിങ്ങൾ ഇവിടെ ഒരു ടൈപ്പ് പ്രാവിനെ കണ്ടോ? പ്രാവിനെയാണെന്ന് തോന്നുന്നത്, പ്രാവ് പോലെയൊക്കെ ഉണ്ട്. പക്ഷെ പുലിയുടെ വരയല്ല ഉണ്ട് കേട്ടോ അതിന്. പോവല്ലേ, അടുത്ത് വാ പറന്നുപോയി. നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക്. മഴ അത്യാവശ്യം വീണ്ടും കനത്തു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത നമ്മുടെ സ്റ്റോപ്പ് ചോപ്തയിലായിരിക്കുമേ. അത്യാവശ്യം നല്ല രീതിയിൽ തണുക്കാൻ തുടങ്ങി, തണുപ്പ് കയറി തുടങ്ങിയേ. കാരണം നമ്മൾ മല കയറി ഇങ്ങ് ടോപ്പിലെത്തിയില്ലേ, അതിൻ്റെ കൂടെ നല്ല തണുത്ത മഴയും. ഇനി ആലിപ്പഴം കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആയി. താഴേക്ക് മുഴുവൻ കൊക്കയാണ് കേട്ടോ. ഇപ്പം ആ ഒരു കോടമഞ്ഞ് വന്ന് കയറിയത് കൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തത്തിലൊരു വെള്ള കളറ്. പക്ഷെ നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തിരിവേ. ഓക്കെ, മേളിൽ നിന്നൊരു വെള്ളച്ചാട്ടം വന്ന് ഇവിടെ താഴെ വന്ന് മുട്ടി അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. തിരിയുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഒരു അടിപൊളി വ്യൂ പോയിൻ്റ് ആണ്. പക്ഷെ ഇപ്പോൾ വ്യൂ ഒന്നുമില്ല. ഓ മൈ ഗോഡ്, ഒരു കുരങ്ങൻ ഒറ്റയ്ക്ക് ഏകാന്തതയടിച്ച് എന്തോ ആളാകെ സങ്കടത്തിൽ അവിടെ ഇരിപ്പുണ്ട്. താഴോട്ട് നോക്കി നിങ്ങൾ. അമ്മേ, ഒന്നും കാണാനില്ല, വെള്ളം മാത്രം. ഇതെവിടെ നമ്മൾ വന്ന ബാക്കിൽ വന്ന മലയൊന്നും കാണാനില്ലേ. വാവ്, എന്നല്ല കുരങ്ങൻ എന്നാ പോലെ പറ്റിയത്, പാവം. ഓ, 2 കുരങ്ങനുണ്ട്. ഓ, റൊമാൻറ്റിക് മോഡിലാണ് രണ്ടുപേരും. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. 2 അത് ഒരെണ്ണേ ഉള്ളൂ. एक है ना, एक बंदर है ना, 2 है. ഓഫ്, അയ്യോ വണ്ടി ഷോട്ടാ. പ്രഭാകരൻ, വാട്ടേ അപ്പൻ, എന്താണ് ഒരു വിമിഷം പോലെ? ഞാൻ സെൽഫി എടുക്കുന്നത്, സെൽഫിയിലൊന്നും കാണാനില്ല, മൊത്തം വെള്ളയാണ്. ഹായ് ബച്ചാ, ദോനം. ഓ, റൊമാൻറ്റിക് കപ്പിൾസ് ആണ് കേട്ടോ. അത് അപ്പുറം ഇരിപ്പുണ്ട് കപ്പിൾസ്. ഓ, ശരിക്കും മനുഷ്യന്മാർക്ക് മാത്രമൊന്നുമല്ല കേട്ടോ ഇതുപോലുള്ള പ്ലേസ് റൊമാൻറ്റിക് ആയിട്ട് തോന്നാം. മൃഗങ്ങൾക്കും ഇതുപോലുള്ള പ്ലേസ് റൊമാൻറ്റിക് ആണ്. നമ്മുടെ നാട്ടിലൊക്കെ അതുപോലുള്ള പ്ലേസ് കുറേ എണ്ണം ആളുകൾ വന്ന് കുരങ്ങന്മാരുടെയും മറ്റു മൃഗങ്ങളുടെയൊക്കെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഇരിക്കാനുള്ള സ്ഥലം അങ്ങ് കവർന്നെടുത്തു. പക്ഷെ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് കുരങ്ങന്മാർ നല്ല റൊമാൻറ്റിക് ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. നമ്മളായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, നമുക്ക് മുമ്പോട്ട് പോവാം. ഇവിടെ നമുക്കൊരു കുളവും അതിൻ്റെ കൂടെ ഒരു വാട്ടർ ക്രോസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വിഫ്റ്റ് ആദ്യം പാസ് ചെയ്ത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാം. അതുകൊണ്ട് ഇത്രയും വെള്ളമുണ്ട്. പ്രഭാകരൻ കീ ജയ് പ്രഭാകരൻ. യെസ്, കിടന്നു. ഒന്ന് പൊക്കി വിട്ടാൽ മതി, കയറി പൊക്കോളും. അടുത്ത വ്യൂ പോയിൻ്റ്. ഇവിടെ നോക്കിയാലും വ്യൂ പോയിൻ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് താഴെ ഒരു കാടുണ്ട്, കാടിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം കോട ഇങ്ങനെ പൊങ്ങി മേലോട്ട് കയറി വരുന്നുണ്ട്. നമുക്കത് അങ്ങോട്ടേക്ക് ആ കോടയുള്ള ഭാഗത്തോട്ടൊക്കെ ഇറങ്ങി പോകണ്ട കേട്ടോ. ഒരു മല കറങ്ങി നമ്മൾ ഇപ്പുറത്തേക്ക് വന്നേ, അപ്പോഴത്തേക്കും കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ അവിടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ദാറ്റ് മീൻസ് അതായിരിക്കണം ചോപ്ത കേട്ടോ, ചോപ്ത വാലി. അങ്ങനെ നമ്മൾ ചോപ്ത ടൗണിലേക്ക് വന്ന് കയറിയേ. അത്യാവശ്യം ചെറിയൊരു കൊച്ചു പട്ടണം. അപ്പം ചോപ്ത വരെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മളിതാ ഇവിടെ വന്നു, ഇതാ റൂം, ഇവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ റൂമേ. ചോപ്ത ടൗണ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ നിന്ന് മേലോട്ടാണ് നമുക്ക് തുംഗനാഥ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതുവരെയുള്ള കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പം ഓൾറെഡി സമയം അതിക്രമിച്ച് കഴിഞ്ഞു. അപ്പോൾ വിശദമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതായത് തുംഗനാഥിൻ്റെ കാഴ്ചകളും ട്രക്കിങ്ങിൻ്റെ കാഴ്ചകളും പിന്നെ ചോപ്തയുടെ എന്താ പറയുക രസകരമായ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട്. അപ്പോൾ അതുവരേക്കും ബൈ പറയുകയാണ്. രബയ്യ ബൈ പോലോനാ, ബൈ. ഓക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. മറക്കും.